അപ്പൊ ഞാനും നാച്ചു അകത്തിരുന്ന് ഇങ്ങനെ റീൽസ് ഇതിന് വേണ്ടി അവനിങ്ങനെ സെറ്റപ്പാക്കി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുറത്ത് നല്ല മഴ കണ്ടാലും പിന്നെ നാച്ചു ഒറ്റോട്ടോ. അപ്പൊ ആ മഴ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു. അപ്പൊ മഴ കഴിഞ്ഞാൽ ആ തൊപ്പിയൊക്കെ എടുത്ത് ഒരു നോട്ട് ബുക്കുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് തോണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിതാ എന്നോട് 2 തോണിയൊക്കെ ഉണ്ടാക്കിച്ച് അവനെ ഇവിടെ വെള്ളം നിൽക്കുന്നത് കണ്ടിട്ടോ. നല്ല മഴ കേട്ടോ. അപ്പം വെള്ളം കുറച്ച് അവിടെ നിന്നു. അപ്പൊ ആ വെള്ളത്തിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അവൻ തോണിയൊക്കെ ഉണ്ടാക്കി വെള്ളത്തിൽ ഇങ്ങനെ തോണി ഇടുകയാണ് കേട്ടോ. അതെന്താ പോവാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പൊ കുട്ടിക്കാലത്ത് ഇങ്ങനെ തോണിയൊക്കെ ഉണ്ടാക്കി കളിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അതൊരു കൗതുകമായിരിക്കൂലേ. പിന്നെ തോണി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞോ ഞാനൊന്ന് ചാടി കളിക്കട്ടെ അമ്മയെന്ന് വെച്ചിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കളിച്ചു പറഞ്ഞു. അവർക്ക് ഇപ്പോഴൊക്കെ അല്ലേ അത് കഴിയുള്ളൂ. അപ്പൊ അവന് വെള്ളത്തിൽ ഇങ്ങനെ ചാടി കളിക്കാട്ടോ. അപ്പൊ അവന് ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ. പിന്നെ മഴ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴ അങ്ങനെ കണ്ടിരിക്കാൻ വരെ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.